There is something undeniably magical about traveling. നമ്മുടെ ഉള്ളിൽ സ്ട്രെസ്സും സങ്കടങ്ങളും ആങ്സൈറ്റിയും ഒക്കെ മറക്കാൻ ഒരു പക്ഷേ ഒരു നല്ല യാത്ര മതി. ക്രിയേറ്റീവ് വൈബ്സിന്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കരുവാരകുണ്ടിലെ ബറോഡ വെള്ളച്ചാട്ടം കാണാനാണ് പോകുന്നത്. മുൻപ് പോവാൻ നിന്നപ്പോഴൊക്കെ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് യാത്ര മുടങ്ങുകയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കണ്ടിട്ടേ മടങ്ങൂ എന്ന വാശിയിൽ തന്നെ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ഫ്രണ്ട് ഫൗസി കൂടെ ഉണ്ട്. അവളെ മുൻപൊരു തവണ പോയ പരിചയം വെച്ചിട്ട് ഞങ്ങൾ കൊണ്ടുപോവാണ്. ഞങ്ങൾ വേറൊരു ഫ്രണ്ട് കൂടെ വരുന്നുണ്ട്. അപ്പോൾ അപ്പേട്ടൻ അവിടെ അവനെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഞങ്ങൾ എന്തായാലും വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്നു തുടങ്ങി. രാവിലെ 7 മണിക്ക് ഇറങ്ങിയതാണ്. ചെറുതായിട്ടൊരു മഴയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും പോകുന്ന വഴി അടിപൊളിയാണ്. ഒരു കാട്ടിലൂടെ പോകുന്ന ഫീലിംഗ് ആണ്. രണ്ട് വശത്തും റബ്ബർ തോട്ടങ്ങളാണ്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇതിലൂടെ വേണം നമ്മളെ വെള്ളച്ചാട്ടം കാണുന്ന സ്ഥലത്തേക്ക് പോകാൻ. 2 പെൺകുട്ടികൾ കാട്ടിലൂടെ നടക്കുന്നത് കണ്ടിട്ടാവാം. ടാപ്പിംഗ് തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അവർ ബൈക്കിൽ വന്നിട്ട് ഞങ്ങളെ കണ്ടപ്പോൾ എങ്ങോട്ടാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഇങ്ങനെ വെള്ളച്ചാട്ടം കാണാനാണെന്ന് പറഞ്ഞപ്പോൾ അവർ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ തന്നു. ചെറുതായിട്ട് ഞങ്ങളൊന്ന് പേടിപ്പിച്ചു. പുലിയും കാട്ടുപോത്തൊക്കെ ഇറങ്ങിയ സ്ഥലമാണ് ഈയിടെയായിട്ട്. മഴ പെയ്തതുകൊണ്ട് നല്ല വെള്ളം ഉണ്ടാവും എന്നും പറഞ്ഞു. അതുകൊണ്ട് വെള്ളത്തിൽ ഇറങ്ങരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിട്ടത്. ഞങ്ങൾ കുറേ നടന്നിട്ടും ബാക്കിൽ വരാമെന്ന് പറഞ്ഞ ആളുകളെ കാണാനില്ല. പിന്നെ വിളിച്ചു നോക്കിയപ്പോഴാണ് അറിഞ്ഞത് വരുന്ന വഴിക്ക് നല്ല പൊറാട്ടയും ബീഫും കിട്ടുന്ന കട കണ്ടപ്പോൾ അവരവിടെ കയറി എന്നുള്ളത്. ഏകദേശം അടുത്തെത്തിയപ്പോൾ ഞങ്ങൾ അവരെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി നിന്നു. കുറേ വെയിറ്റ് ചെയ്തിട്ട് അവരെ കാണാനില്ലായിരുന്നു. പിന്നെ അറിഞ്ഞത് അവർ വേറെ ഏതൊക്കെയോ വഴിയിലൂടെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കുറേ നേരം അവിടെ ഒറ്റയ്ക്ക് ഇരുന്നു. ജീപ്പൊക്കെ പോകുന്നുണ്ടായിരുന്നു. പോകുന്നവരെല്ലാം ഞങ്ങളോട് എന്താ അവിടെ എന്ന് ചോദിക്കായിരുന്നു. വേറൊരു മനുഷ്യനും ആ ഭാഗത്തില്ല. അപ്പോൾ ഞങ്ങൾ എന്തായാലും കുറച്ചൊന്ന് തിരിച്ചു നടന്നു നോക്കി. അങ്ങനെ അവസാനം ഞങ്ങൾ കണ്ടുമുട്ടി. എന്തായാലും ഞങ്ങൾ കൂട്ടാതെ പൊറോട്ട തിന്നാൻ കയറിയതിന് തിരിച്ചു പോകുമ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അതേ കടയിൽ കയറി വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഉറപ്പ് വന്നിട്ടാണ് പിന്നീട് യാത്ര തുടർന്നത്. അങ്ങനെ വീണ്ടും നടന്ന വഴിയെ തന്നെ പിന്നെയും നടന്നു. ചെറിയൊരു ചാറ്റലിൽ തുടങ്ങിയ മഴ പിന്നെ നന്നായി മുറുകി. മഴ നനഞ്ഞു നിൽക്കുന്ന റബ്ബർ മരങ്ങൾക്കിടയിലൂടെ മനോഹരമായ കൃഷിയിടങ്ങൾക്ക് നടുവിലൂടെ ഞങ്ങൾ നടന്നുകൊണ്ടേയിരുന്നു. ഞങ്ങളുടെ മുമ്പേ നടന്ന ഞങ്ങളുടെ വഴികാട്ടി എന്ന് പറഞ്ഞ ഫൗസി വഴി അറിയാതെ അന്തം വിട്ട് പാതി വഴിയിൽ നിന്നു. വേനൽക്കാലത്ത് ഈ വഴി വളരെ വ്യത്യസ്തമാണെന്ന് പറഞ്ഞ് കുറെ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വഴി എന്നറിയാതെ ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞു. അവസാനം അവിടെ ഉണ്ടായിരുന്ന റബ്ബർ വെട്ടിക്കൊണ്ടിരുന്ന ഒരു ചേട്ടനാണ് ഞങ്ങൾക്ക് വഴി പറഞ്ഞു തന്നത്. അങ്ങനെ ഞങ്ങൾ അവസാനം തേടി നടന്ന സ്ഥലത്തെത്തി. കുറച്ച് ചുറ്റി തിരിഞ്ഞെങ്കിലും വന്നത് എന്തായാലും മുതലായി. സൂപ്പർ വ്യൂ ആയിരുന്നു. നമ്മുടെ സ്വന്തം നാട്ടിൽ ഇങ്ങനൊരു വെള്ളച്ചാട്ടം ഉണ്ടായിട്ട് ഇത്രയും കാലം വന്നില്ലല്ലോ എന്നൊരു തോന്നൽ ഇപ്പോഴാണ് ഉണ്ടായത്. അവിടെ ഒരു ഫെൻസ് കെട്ടിയിരുന്നു. അതിൻ്റെ ഇടയിലൂടെയൊക്കെ ഞങ്ങൾ നൂഴ്ന്ന് കയറി അപ്പുറത്തെത്തി. അങ്ങനെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ച ബറോഡ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ട് താഴെ വരെ എത്തി. പാറയൊക്കെ നല്ല വഴുക്കലുണ്ട് എന്ന് നമ്മളോട് മുൻകൂട്ടി തന്നെ നേരത്തെ കണ്ട ടാപ്പിംഗ് തൊഴിലാളികൾ പറഞ്ഞിരുന്നു. അതുകൊണ്ട് റിസ്ക് എടുക്കാനൊന്നും നിന്നില്ല. ജസ്റ്റ് താഴെ മാത്രം നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് കുറേ നേരം അവിടെ ആസ്വദിച്ച് അങ്ങനെ നിന്നിട്ട് തിരിച്ച് പോരാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. തൊട്ടടുത്ത് പോയി ഫോട്ടോയോ വീഡിയോ എടുക്കുമ്പോഴേക്ക് ഫോണിൻ്റെ ക്യാമറ ഗ്ലാസ്സിൽ വെള്ളത്തുള്ളിയൊക്കെ തെളിച്ച് ചെറിയ ചാറ്റൽ മഴയും നല്ല തണുപ്പും നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചയും ഒക്കെ കൂടെ നല്ലൊരു വൈബായിട്ടുള്ളൊരു ഒരു നിമിഷത്തിലായിരുന്നു നിന്നത്. ലോക്ക്ഡൗൺ ആയതുകൊണ്ട് യാത്രകളൊക്കെ പോയിട്ട് ഒരുപാടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ സ്ട്രെസ്സ് ആ വെള്ളത്തിൽ ഒഴുക്കി വിട്ടിട്ടാണ് ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അത്രയും മനോഹരമായിട്ടുള്ള മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. കാഴ്ചയിലുപരി അവിടുന്ന് കിട്ടിയൊരു ഫീലിംഗ് ആണ്. ആ ചെറിയ മഴയും തണുപ്പും എല്ലാം കൂടെ മനസ്സിനെ തന്നെ നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുത്തു. പിന്നെ അധികം നേരം അവിടെ നിന്നില്ല. എല്ലാവരും തിരിച്ചു പോന്നു. കുറേ വഴിയൊക്കെ തെറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നതല്ലേ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഇറങ്ങുകയാണ്. ഞങ്ങൾക്ക് പ്രോമിസ് ചെയ്ത പൊറോട്ടയുടെയും ബീഫ് കറിൻ്റെയും കാര്യം മറന്നിട്ടില്ല. അപ്പോൾ അതും മനസ്സിൽ കണ്ടങ്ങനെ നടക്കുകയാണ്. ഫൗസി ലക്ഷദ്വീപിലായിരുന്നു വർക്ക് ചെയ്തത്. അവൾ നാട്ടിലെത്തിയിട്ട് കുറച്ചായിട്ടേ ഉള്ളൂ. അപ്പോൾ അവിടുത്തെ ലൈഫ് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞതാണിത്. ലേൺ ചെയ്യുന്നില്ല, ന്യൂസ് ഒന്നും അറിയണില്ല, പുറത്തെന്താ നടക്കുന്ന ഒരു കുന്തും അറിയില്ല. അങ്ങനെ ഫൈനലി ഞങ്ങൾ വണ്ടി നിർത്തിയ സ്ഥലത്തെത്തി. അവിടുന്ന് വണ്ടി എടുത്തിട്ട് ഇവർ പൊറോട്ട കിട്ടുമെന്ന് പറഞ്ഞ കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് അവർ പറഞ്ഞ കട. ചെറിയൊരു കടയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് ഇവിടുത്തേന്. ബീഫ് കഴിഞ്ഞിരുന്നു. അപ്പോൾ തൽക്കാലം മുട്ടക്കറി വെച്ചിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ യാത്രയുടെ അവസാനം ഫൗസിയെ വീട്ടിലാക്കി ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. താങ്ക് യു.